ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എ ബി ടെക് ട്രാവലിൻ്റെ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത് ഒരു ചെറിയ കുക്കിംഗ് വ്ളോഗുമായിട്ടാണ്. വൈഫിൻ്റെ ഒരു സ്പെഷ്യൽ പ്രിപ്പറേഷൻ, വൈകുന്നേരത്തെ 4 മണിക്ക് ചായയോടെ കഴിക്കാൻ പറ്റിയ ഒരു ചെറിയൊരു സ്നാക്സ് ഐറ്റമായിട്ടാണ്. അപ്പോൾ വീഡിയോ മുഴുവൻ കാണുക. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. വീഡിയോ ഒക്കെ പിടിക്കണമെന്ന് ഓർത്ത് വന്നപ്പോഴത്തേനും എല്ലാ കാര്യങ്ങളും ഏറെക്കുറെ ശരിയാക്കി വെച്ചു. ഇങ്ങോട്ട് നോക്കി. ഹായ്, എന്താ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്? നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒനിയൻ റിങ്സ്. അതിൻ്റെ ഇൻഗ്രീഡിയൻസ്: ഒനിയൻ സ്ലൈസ് ചെയ്തത്, മൈദ, അരിപ്പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, മുളക് പൊടി, ഉപ്പ്, ആവശ്യത്തിന് വെള്ളം, പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഓയിൽ. ഇനി നമുക്ക് ഈ മൈദയിലേക്ക് അരിപ്പൊടി, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കുറച്ച് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് എൻ്റെ ബാറ്റർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മെയിൻ ഒരു ഇൻഗ്രീഡിയൻറ്റ് പറയാൻ മറന്നു കേട്ടോ, ബ്രെഡ് പൊടിച്ചത് നമുക്ക് വേണം. ഈ ബാറ്ററിൽ ഇങ്ങനെ മുക്കിയെടുത്തിട്ട് ഈ ബ്രെഡ് പൊടിച്ചതിനകത്തൂടെ മിക്സ് ചെയ്ത് എല്ലാം അങ്ങനെ മാറ്റി വെക്കാം. നമ്മളെല്ലാം മിക്സ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച്, എണ്ണ ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്, നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിലാട്ടോ ഇട്ടേക്കുന്നത്. നമ്മുടെ ഒനിയൻ റിങ് ഏകദേശം റെഡി ആയിരിക്കുകയാണ്. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിരിക്കുന്നു. ഇത് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഒനിയൻ റിങ് റെഡി ആയിരിക്കുകയാണ്. എങ്ങനെയുണ്ടോ? കഴിച്ചു നോക്കിയേ. നല്ല ക്രഞ്ചിയാണ്, കടിക്കുമ്പോൾ തന്നെ അതിൻ്റെ സൗണ്ട് കേൾക്കാം. സൂപ്പർ ടേസ്റ്റ്. നമ്മൾ വിചാരിക്കുന്ന ടേസ്റ്റ് അല്ലായിരുന്നു. സൂപ്പറായിട്ടുണ്ട്. ഒരു ചെറിയ മധുരമുണ്ട്, പിന്നെ കുരുമുളക് അതിൻ്റെ കൂടെ പൊടി ചേർത്തായിരുന്നു, അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട്. പിന്നെ വെളുത്തുള്ളി ഒക്കെയാണ്. സൂപ്പർ സാധനമാണ്. നിങ്ങളും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അല്ലാതെ മിസ്സാക്കരുത് എന്തായാലും. സൂപ്പർ സാധനമാണ്. വൈകുന്നേരത്തെ 4 മണിക്ക് ഒരു ചായയുടെ കൂടെ കഴിക്കാനാണെങ്കിലും നല്ല സൂപ്പർ സാധനമാണ്. ട്രൈ ചെയ്ത് നോക്കുക. അധികം ചിലവൊന്നുമില്ല, ഒനിയൻ്റെ ഒരു ഇത് മാത്രമേ ഉള്ളൂ. എളുപ്പം തന്നെ തയ്യാറാക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബൈ.